അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീടുകളിലുള്ള പൈശാചിക സാന്നിധ്യം എങ്ങനെ തിരിച്ചറിയാം, അതിനുള്ള പരിഹാരം എന്താണ് എന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് വീഡിയോ ലഭ്യമാകും. നമ്മുടെ വീടുകളിൽ എങ്ങനെ പൈശാചിക സാന്നിധ്യം തിരിച്ചറിയാം, അതിനുള്ള പരിഹാരം എന്താണ് എന്നാണ് നിർദ്ദേശിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളും മാതാപിതാക്കളും മരുമക്കളും നാത്തൂന്മാരും ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലുന്നതും കോപം കലിതുള്ളുന്നതും പൈശാചിക സാന്നിധ്യമാണ്. ഇതിന് മുഖ്യ കാരണമായിട്ടുള്ളത് പിശാചിൻ്റെ ഉപദ്രവമാണ്, പിശാചിൻ്റെ സാന്നിധ്യമാണ്. കുടുംബകലഹങ്ങളും സംശയരോഗങ്ങളും എല്ലാവിധ തർക്കങ്ങളും ഉടലെടുക്കാൻ ഒരു പരിധിവരെ കാരണം പിശാചിൻ്റെ ശല്യമാണ്. മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പിശാച് സഞ്ചരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ കുടുംബക്കാരും ഇത് മനസ്സിലാക്കണം. പിശാചിന്റെ ഉപദ്രവം എങ്ങനെ തടയാം? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഈ ഒരു സംഭവം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. മനുഷ്യവർഗത്തിലെ ഒരു പുരുഷൻ ജിന്നുവർഗത്തിലെ ഒരു പുരുഷനെ കണ്ടുമുട്ടി. അപ്പോൾ ജിന്നു ചോദിച്ചു, നിങ്ങൾ എന്നോട് മൽപിടുത്തത്തിനുണ്ടോ? നിങ്ങൾ എന്നെ കീഴടക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ആഴത്ത് പഠിപ്പിച്ചു തരാം. നിങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആ സൂത്രം പാരായണം ചെയ്യുകയാണെങ്കിൽ പിശാച് അവിടെ പ്രവേശിക്കുകയില്ല. അങ്ങനെ അവർ ഗുസ്തിയിലേർപ്പെട്ടു. മനുഷ്യൻ വിജയിച്ചു. അദ്ദേഹം ജിന്നിനോട് പറഞ്ഞു, നീ വളരെ മെലിഞ്ഞവനും ബലഹീനനുമാണല്ലോ, നിന്റെ മുയങ്കൈകൾ നായയുടേത് പോലെയുണ്ട്. ജിന്നു വർഗമെല്ലാം ഇങ്ങനെ തന്നെയാണോ, അതോ നീ മാത്രമോ? ജിന്നു പറഞ്ഞു, ഞാൻ ജിന്നുകളിൽ വലിയ ശക്തനാണ്. നിങ്ങൾ ഒരു തവണ കൂടി ഗുസ്തി പിടിക്കാനുണ്ടോ? രണ്ടാം പ്രാവശ്യവും മനുഷ്യൻ ജയിച്ചു. അപ്പോൾ ജിന്നു പറഞ്ഞു, നിങ്ങൾ ആയത്തുൽ കുർസി ഓതുക. ഒരാൾ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ അത് ഓതിയാൽ കഴുതയെ പോലെ ശബ്ദമുണ്ടാക്കി പിശാചി പുറത്തു പോകും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ സംഭവം വിവരിച്ചപ്പോൾ ആരോ ചോദിച്ചു, ജിന്നിനെ പരാജയപ്പെടുത്തിയ വ്യക്തി ഉമർ റളിയല്ലാഹു അൻഹു ആണോ? അവർ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു അല്ലാതെ മറ്റാരാണ്? ഇബ്നു കസീർ ഒന്നാം വള്ളം 269 ഈ വിഷയം ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീട്ടിൽ ആയത്തിൽ കുർസി നിത്യമാക്കുകയാണെങ്കിൽ, എപ്പോഴും ആയത്തിൽ കുർസി ഓതുകയാണെങ്കിൽ അവിടെ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാവുകയില്ല. കഴുതയെപ്പോലെ ശബ്ദമുണ്ടാക്കി പുറത്തേക്ക് പോകുമെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ദേഷ്യം വരുമ്പോഴും എല്ലാ സമയത്തും നമ്മൾ ആയത്തിൽ കുർസി പതിവാക്കുക. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഈ ഒരു സംഭവം പറഞ്ഞു കൊടുക്കുക. ആയത്തിൽ കുർസി നമ്മുടെ വീട്ടിൽ പതിവാക്കി കഴിഞ്ഞാൽ ഷെയ്ത്താന്റെ ജിന്നിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയില്ല. എല്ലാവിധ ഫിത്നകളും സംശയരോഗങ്ങൾ അതുപോലെയുള്ള പൈശാചികമായ ഇടപെടലുകൾ, കോപം, ദേഷ്യം തുടങ്ങി എല്ലാവിധ പൈശാചികമായ രോഗങ്ങളും അവിടെ നിന്ന് നമുക്ക് ഒഴിപ്പിക്കാൻ സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു